Krishna Hare Krishna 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 Hare Hare. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വാച്ഛകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാവോ വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ടായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശത്താരിണേ. നമാവോ വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ടായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോൻ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്യതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീവിശാഖാംനിധാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാച്ഛകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. പ്രണാമം. ഹരേ കൃഷ്ണ. ഇന്ന് നമ്മൾ നോക്കാൻ പോണത് അധ്യായം 7 ജ്ഞാനവിജ്ഞാന യോഗം. ഹരേ കൃഷ്ണ. കഴിഞ്ഞ അധ്യായത്തിന്റെ പേരെന്തായിരുന്നു? ആത്മസംയമയോ. ഹരേ കൃഷ്ണ. കേൾക്കണില്ലല്ലോ. ആത്മസംയമ യോഗം. കഴിഞ്ഞ അധ്യായം ധ്യാനയോഗായിരുന്നു. ഹരേ കൃഷ്ണ. അതായത് പരമപിതാവായ ഈശ്വരനെ അനുഭവിച്ചറിയുകയായിരിക്കണം നമ്മുടെ ജീവിത ലക്ഷ്യം, അല്ലെ? ഭഗവാൻ ധ്യാനയോഗത്തിലൂടെ സർവജീവജാലങ്ങളുടെയും പ്രഭവസ്ഥാനമായ ആദിപുരുഷനെ സേവിക്കാതെയും അദ്ദേഹത്തോടുള്ള കടമയെ, അതായത് ഭക്തിയുത സേവനത്തെ അവഗണിക്കാതെയും ചെയ്യുന്നവൻ ഭഗവാന്റെ മൂലസ്വരൂപം അറിയുന്നില്ല. അപ്പൊ എല്ലാ തരം യോഗചര്യകളുടെയും
ഉച്ചകോടി എന്ന് പറയുന്നത് ഭക്തിയോഗമാണ്. ഭഗവാനില് ആ ഭക്തിയോടുകൂടി, പ്രേമഭക്തിയോടുകൂടി ഭഗവാനെ സേവിക്കണം. അപ്പൊ പിന്നെ എന്ത് വേണം? കർമ്മത്തില് ഫലകാംക്ഷ പാടില്ല. ജ്ഞാനവും നിഷ്ഠയും വളർന്ന് അങ്ങനെ കർമ്മയോഗിയില് യോഗം ചെയ്തു കഴിഞ്ഞാൽ അത് ഭക്തിയോഗമായി തീരും. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനിൽ എത്തിച്ചേരുക എന്നതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. ഇത്രയാണ് നമ്മൾ കഴിഞ്ഞ അധ്യായത്തിലൂടെ മനസ്സിലാക്കിയത്. യോഗത്തിന്റെ കാംക്ഷയാണ് കൃഷ്ണാവബോധം. നമ്മുടെ അവബോധം ഹരേ കൃഷ്ണ ഭഗവാൻ. മാതാജി. ഹരേ കൃഷ്ണ. പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. നമ്മുടെ അവബോധം ഭഗവാനിലേക്ക് ചേർത്ത് വെക്കണം. അങ്ങനെ കൃഷ്ണാബോധത്തിലായിരിക്കണം നമ്മുടെ പ്രവർത്തനം. ഭഗവത്ഗീതയില് ഭഗവാന്റെ വാക്കുകളാണ്. അദ്ദേഹം ഭഗവാന്റെ കഥ കേട്ടാല് ഭക്തനില് ഒരു അതീന്ദ്രിയ ജ്ഞാനം വളരും. അതാണ് ജ്ഞാനം. അതിനെ പിന്നെ വിജ്ഞാനമാക്കി വയ്ക്കാം. എന്താണ് ജ്ഞാനവും വിജ്ഞാനവും തമ്മിലുള്ള വ്യത്യാസം? ജ്ഞാനം എന്ന് വെച്ചാല് ഭഗവാനെ കുറിച്ചുള്ള അറിവ്. വിജ്ഞാനം ആക്കണം എന്നുണ്ടെങ്കിൽ അത് നമ്മള് ജീവിതത്തില് പകർത്തണം. ജീവിതത്തിൽ പകർത്തി കഴിഞ്ഞാൽ അത് വിജ്ഞാനായി. അതാണ് ജ്ഞാന വിജ്ഞാന യോഗം. നോക്കാം നമുക്ക്. ശ്രീ ഭഗവാനുവാച മയ്യാസക്തമന പാർത്ഥ യോഗം യുഞ്ജന്മദാശ്രയഃ അസംശയം സമഗ്രം മാം യഥാ ജ്ഞാസ്യസി തത്ശൃണു. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ കുന്തിപുത്ര, എന്നെ കുറിച്ചുള്ള പൂർണ്ണബോധത്തോടെ എന്നിൽ ആസക്തമായ മനസ്സോടുകൂടി യോഗം പരിശീലിക്കുന്നത് കൊണ്ട് സംശയങ്ങളൊക്കെ നീങ്ങി എന്നെ പൂർണ്ണമായി അറിയാൻ കഴിയുന്നത് എങ്ങനെയെന്ന് പറയാം, കേൾക്കൂ. എന്താണ്? ഭഗവാനെ കുറിച്ച് പൂർണ്ണബോധത്തോടെ. ഇപ്പൊ ഒരു സന്യാസി ഇവിടെ ഇരുന്ന് തപസ് അനുഷ്ഠിക്കണം. അദ്ദേഹത്തിന്റെ മനസ്സ് എന്തിലാണ് ഏകാഗ്രമാക്കി വച്ചിരിക്കുന്നത്? ഭഗവാനിൽ. അദ്ദേഹത്തിന്റെ മനസ്സ് ചേതോ ദർപ്പണമാർജനമായിട്ട് അതില് ഭഗവാനെ കുടിയിരുത്തിക്കൊണ്ടാണ് അദ്ദേഹം ധ്യാനിക്കുന്നത്, അല്ലെ? അപ്പൊ അതുപോലെ ഹേ കുന്തിപുത്ര, എന്നെ കുറിച്ചുള്ള പൂർണ്ണ ബോധത്തോടെ, ഭഗവാനെ കുറിച്ചുള്ള ബോധത്തോടെ ഭഗവാനിൽ ആസക്തമായ മനസ്സോടുകൂടി യോഗം പരിശീലിക്കുക. യോഗം എന്ന് വെച്ചാല് ഭഗവാനുമായി ചേർന്നിരിക്കുക. അങ്ങനെ സംശയങ്ങളെല്ലാം നീങ്ങി ഈ പ്രപഞ്ച രഹസ്യം തന്നെ നമുക്കറിയാൻ സാധിക്കും. അങ്ങനെ പൂർണ്ണമായി അറിയാൻ കഴിയുന്നത് എങ്ങനെയെന്ന് പറയാം, കേൾക്കൂ. അർജുനനോട് പറഞ്ഞു കൊടുക്കണം. ശൃണ്വതാം സ്വകഥാം കൃഷ്ണ പുണ്യശ്രവണ കീർത്തനഃ ഹൃദ്യന്തസ്തഹ്യഭദ്രാണി വിധുനോദി സുഹൃത്സദാം നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകി. എന്താണ് പറയണത്? കൃഷ്ണനെ കുറിച്ച് വൈദിക സാഹിത്യത്തിൽ പറഞ്ഞിട്ടുള്ളത് കേൾക്കുന്നതും ഭഗവത്ഗീതയിലൂടെ നേരിട്ട് ഭഗവാന്റെ വാക്കുകൾ കേൾക്കുന്നതും. വൈദിക സാഹിത്യം എന്ന് പറയുന്നത് ഇവിടെ ഭാഗവതം. ഭാഗവതം എന്ന് പറയുന്നത് ഭഗവാന്റെ കഥകള്, ഭക്തന്മാരുടെ കഥകള്, അതാണ് ഭാഗവതം. ഭഗവത്ഗീതയോ നേരിട്ട് ഭഗവാന്റെ വാണി. ഇതാണ് അത് തമ്മിലുള്ള വ്യത്യാസം. എന്താണ്? ഭഗവത്ഗീത എന്ന് പറയുന്നത് ഭഗവാന്റെ നേരിട്ടുള്ള വാക്കുകൾ. അതേസമയം ഭാഗവതം ഭഗവാനെയും ഭക്തരെയും കുറിച്ചുള്ള കഥകൾ. അത് കേൾക്കുന്നതോ ഒരു പുണ്യകർമ്മം എത്രേ. എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്ന ഭഗവാൻ കൃഷ്ണൻ തൻ്റെ കഥകൾ കേൾക്കുന്നവർക്ക് ഹിതകാരിയായ സുഹൃത്തിനെ പോലെ പ്രവർത്തിക്കുകയും നിരന്തരം കൃഷ്ണകഥാശ്രവണത്തിൽ ഏർപ്പെടുന്ന ആ ഭക്തനെ പവിത്രീകരിക്കുകയും ചെയ്യുന്നു. അതാണ് പ്രധാനം. എന്താണ്? നമ്മൾ ഈ കൃഷ്ണ കഥകൾ കേൾക്കുന്നതിലൂടെ നമ്മൾക്ക് ശുദ്ധീകരണ പ്രക്രിയ നടക്കും. നമ്മളുടെ മനസ്സിലുള്ള കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം, ഇത്രയാണ് നമ്മളുടെ മനസ്സിലുള്ള അശുദ്ധികള്. ആ അശുദ്ധികളൊക്കെ ശുദ്ധീകരിക്കപ്പെടും, നമ്മളെ പവിത്രമായി തീരും. അങ്ങനെ തന്നിൽ ഉറങ്ങിക്കിടന്നിരുന്ന അതീന്ദ്രിയ ജ്ഞാനം ഭക്തനിൽ തനിയെ വളർന്നു വരും. അതീന്ദ്രിയ ജ്ഞാനം ഭക്തനിൽ തനിയെ വളർന്നു വരും. അതാണ് ഈ കൃഷ്ണ കഥകൾ കേൾക്കുന്നത് കൊണ്ടുള്ള
ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത്. എന്താണ്? ഹിതകാരിയായ സുഹൃത്തിനെ പോലെ ഭഗവാൻ നമ്മളായിട്ട് യോഗത്തിൽ ഏർപ്പെടും. നിരന്തരം കൃഷ്ണകഥാശ്രവണത്തിൽ ഏർപ്പെടുന്ന ആ ഭക്തനെ പവിത്രീകരിക്കുന്നു. അങ്ങനെ തന്നിൽ ഉറങ്ങിക്കിടന്നിരുന്ന ധീരജ്ഞാനം. നമ്മുടെ എല്ലാവരുടെ മനസ്സിൽ എന്തുണ്ട്? അവബോധമുണ്ട്. അതില് ഭഗവാന്റെ അവബോധമുണ്ട്. പക്ഷെ അത് ഉറങ്ങിക്കിടക്കായിരുന്നു. അത് ഭക്തനില് തനിയെ വളർന്നു വരും. മനുഷ്യാണാം സഹസ്രേഷു കശ്ചിത് ജദ്ദതി സിദ്ധയേ യദതാമഭിസിദ്ധാനാം കശ്ചിൻ മാം വേത്തി തത്വതഃ. ആയിരക്കണക്കിന് ആളുകളിൽ ചിലപ്പോൾ ഒരാൾ പൂർണ്ണത നേടാൻ ഉദ്യമിച്ചേക്കാം. അങ്ങനെ പൂർണ്ണത നേടിയവരിലും ഒന്നിലേറെ പേർ എന്നെ തികച്ചും അറിയുന്നില്ല. എന്താണ് പറയുന്നത്? ആയിരക്കണക്കിന് ആളുകളിൽ ചിലപ്പോൾ ഒരാൾ മാത്രമായിരിക്കും ഭഗവാനെ ശരിക്ക് അറിയണം എന്നൊരു ഉദ്ദേശത്തിലൂടെ പൂർണ്ണത നേടാൻ ഉദ്യമിക്കുന്നത്, അങ്ങനെ ആഗ്രഹിക്കുന്നത്. അങ്ങനെ പൂർണ്ണത നേടിയവരിലും ഒന്നിലേറെ പേർ എന്നെ തികച്ചും അറിയുന്നതുമില്ല. ഇവിടെ എന്താണ് കാണിച്ചിരിക്കുന്നത്? മാരത്തോൺ ഓട്ടം നടക്കണം അല്ലെ? കുറേ പേര് ഓട്ടത്തിൽ പങ്കെടുത്തു. പക്ഷെ കുറെ ഇടയിൽ വരുമ്പോൾ എന്താവും? അവരൊക്കെ വിട്ട് പോകും. വളരെ കുറച്ച് പേര് മാത്രമാണ് അയറ്റത്ത് എത്താനായിട്ടുള്ള ഒരു ധൈര്യവും അതേപോലെ അതിനുള്ള ശക്തിയും ഒക്കെ കാണിക്കുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ വഴിയിൽ വിട്ട് പോകും. അതുപോലെയാണ് കുറേ ആയിരക്കണക്കിന് ആളുകളിൽ ചിലപ്പോൾ ഒരാളായിരിക്കും പൂർണ്ണത നേടാൻ ഉദ്യമിച്ചേക്കാവുന്നത്. അങ്ങനെ പൂർണ്ണത നേടിയവരിലും ഒന്നിലേറെ പേർ എന്നെ തികച്ചും അറിയുന്നില്ല. ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് വളരെ കുറച്ച് പേർക്ക് മാത്രമായിരിക്കും. ഇപ്പൊ കുറേ അധികം പേര് നമ്മുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്തു. പക്ഷെ വളരെ കുറച്ച് പേര് മാത്രമാണ് ഇതിൽ എത്തിപ്പെട്ടത്. എല്ലാ ദിവസത്തെയും ക്ലാസ് കൃത്യമായി കേൾക്കുന്നത്. അവരുടെ മുഖത്ത് ആ സന്തോഷം ഉണ്ടെന്നാനും അവര് ഹരേ കൃഷ്ണ പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എല്ലാ ക്ലാസ്സുകളും അവര് കൃത്യമായി ആ സമയത്ത് തന്നെ കയറുന്നുണ്ട്. അവർക്ക് സന്തോഷം ലഭിച്ചു തുടങ്ങി എന്നുള്ളത് അവര് ആ മുഖഭാവത്തിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഞാൻ കയറുന്നതിന് മുമ്പ് തന്നെ അവര് കയറിയിട്ടുണ്ടാവും. അതുപോലെയാണത് ഇവിടെ. മനുഷ്യാണാം സഹസ്രേഷു കശ്ചിദ്യതതി സിദ്ധയേ യദതാം അഭിസിദ്ധാനാം കശ്ചിൻ മാം വേത്തി തത്വതഃ. ആയിരക്കണക്കിന് ആളുകളിൽ ചിലപ്പോൾ ഒരാൾ പൂർണ്ണത നേടാൻ ഉദ്യമിച്ചേക്കാം. അങ്ങനെ പൂർണ്ണത നേടിയവരിലും ഒന്നിലേറെ പേർ എന്നെ തികച്ചും അറിയുന്നതുമില്ല. ഇനി നോക്കാം. ഈശ്വര പരമാ കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാതിർ ഗോവിന്ദ സർവകാരണ കാരണം. ഹരേ കൃഷ്ണ. കൃഷ്ണനാണ് പരംപുരുഷനായ ഭഗവാൻ. ഇത് ബ്രഹ്മസംഹിതയിലുള്ള വാക്കുകളാണ്. ഈശ്വര പരമ കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ. എങ്ങനെയുള്ളതാണ് ഭഗവാന്റെ രൂപം? സത്ത് ചിത്ത് ആനന്ദം. സച്ചിദാനന്ദ വിഗ്രഹ. അനാദിരാതിർ ഗോവിന്ദ സർവകാരണ കാരണം. എല്ലാറ്റിനും മുൻപുള്ളത്. അനാദിരാതിർ ഗോവിന്ദ സർവകാരണ കാരണം. കൃഷ്ണനാണ് പരംപുരുഷനായ ഭഗവാൻ. സർവകാരണങ്ങൾക്കും കാരണഭൂതനാണ്. ആദിപുമാനായ ഗോവിന്ദനും അദ്ദേഹം തന്നെ. അദ്ദേഹമാണ് ആദിപുമാൻ, ഏറ്റവും ആദ്യത്തെ പുരുഷൻ. അദ്ദേഹം തന്നെ. ഭക്തിയില്ലാത്തവർക്ക് അദ്ദേഹത്തെ മനസ്സിലാക്കാൻ വളരെ പ്രയാസമാണ്. ഭക്തിയുടെ അല്ലെങ്കിൽ സേവനത്തിന്റെ വഴി എത്രയും എളുപ്പമുള്ളതെന്ന് അവർ ഉദ്ഘോഷിക്കും. ഇത് അഭക്തന്മാർക്ക് പരിശീലിക്കാൻ കഴിയില്ല. ഭക്തിമാർഗം ഇത്രയും നിഷ്പ്രയാസമാണെങ്കിൽ അവർ എന്തിന് വിഷമമുള്ള വഴിക്ക് നീങ്ങുന്നു? ഭക്തിമാർഗമാണ് ഏറ്റവും എളുപ്പമായിട്ടുള്ളത്. അതായത് നമ്മുടെ ധർമ്മം അല്ലെ കർമ്മം ചെയ്യുക, ഭഗവാനിലുള്ളൊരു സമർപ്പണത്തോടു കൂടി കർമ്മം ചെയ്യുക. അതാണ് ഏറ്റവും എളുപ്പമായിട്ട് ഭഗവാനിലേക്ക് എത്തിപ്പെടാനുള്ളൊരു സൂത്രമാർഗം. അത് ആർക്ക് മനസ്സിലാവണില്ല? അഭക്തന്മാർക്ക്, ഭക്തിയില്ലാത്തവർക്ക് ഭഗവാൻ ഇല്ല എന്ന് പറഞ്ഞ് ഇതെല്ലാം എൻ്റെ കഴിവുകൊണ്ടാണ് ഞാനിതെല്ലാം ഉണ്ടാക്കിയെടുക്കണത്, അവിടെ പിന്നെ വേറൊരാൾക്കും അതിന് അവകാശബോധം വരേണ്ട കാര്യമില്ല എന്ന് വിചാരിച്ചുകൊണ്ട്. പക്ഷേ കുറച്ച് നാൾ കഴിയുമ്പോൾ ചീട്ട് കൊട്ടാരം പോലെ അതൊക്കെ തകർന്നു വീഴും. ശ്രീകൃഷ്ണ. അപ്പൊ ഭക്തി ഇല്ലാത്തവർക്ക്
ഭഗവാനെ മനസ്സിലാക്കാൻ വളരെ പ്രയാസമാണ്. ഭക്തിയുടെ സേവനത്തിന്റെ വഴി എത്രയും എളുപ്പമുള്ളതെന്ന് അവർ ഉദ്ഘോഷിക്കും. ഇത് അഭക്തന്മാർക്ക് പരിശീലിക്കാൻ കഴിയുകയില്ല. ഭക്തിമാർഗം ഇത്രയും നിഷ്പ്രയാസമാണെങ്കിൽ അവർ എന്തിന് വിഷമമുള്ള വഴിക്ക് നീങ്ങുന്നു? ഹരേ ഹരേ കൃഷ്ണ. ഭൂമിരാപോനലോ വായു ഖമ്മനോ ബുദ്ധിരേവ ച അഹങ്കാര ഇതീയം മേ ഭിന്ന പ്രകൃതിരഷ്ടത. എൻ്റെ ഭിന്നമായ ഭൗതിക പ്രകൃതി ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം എന്നിങ്ങനെ 8 അടങ്ങുന്നതാണ്. ഏതൊക്കെയാണ് 8? ഭഗവാന്റെ ഭൗതിക പ്രകൃതി 8. ഒന്ന് ഭൂമി, ജലം, അഗ്നി, വായു, ഭൂമി, ആകാശം, മനസ്സ്, ബുദ്ധി, ജലം, മിഥ്യാഹങ്കാരം. ആകാശം, അഗ്നി, മനസ്സ്, ബുദ്ധി, അഹങ്കാരം. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, അതാണ് പഞ്ചഭൂതങ്ങള്. ഇനിയോ മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം. ഇത് 3 കൂടി ചേർന്ന 8 ഭഗവാന്റെ ഭിന്നമായ ഭൗതിക പ്രകൃതി. ഇനി അത് കൂടാതെ അപരേയമിതസ്ത്വന്യാം പ്രകൃതിം വിദ്ധി മേ പരാം ജീവഭൂതം മഹാബാഹോ യേദം ധാര്യതേ ജഗത്ത്. അപ്പൊ പരാപ്രകൃതിയുണ്ട്, അപരാപ്രകൃതിയുണ്ട്. അപരാപ്രകൃതിയാണ് നമ്മളിപ്പോ പറഞ്ഞത്. ഇനി ഇവയ്ക്ക് പുറമെ ഹേ മഹാബാഹുവായ അർജുന, എനിക്ക് മറ്റൊരു ഉത്കൃഷ്ട ശക്തി കൂടിയുണ്ട്. ഈ താഴ്ന്ന തരം ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന ജീവഗണങ്ങളാണത്. അപ്പൊ ഭഗവാന് 2 തരം ശക്തികളുണ്ട്. ഏതൊക്കെ? ഒന്ന് പരാപ്രകൃതി, മറ്റൊന്ന് അപരാപ്രകൃതി. പരാപ്രകൃതിയാണ് ജീവസത്തകള്, അപരാപ്രകൃതിയാണ് നമ്മളിവിടെ പറഞ്ഞത് ഭൗതിക പ്രകൃതി. മനസ്സിലായ? ഒന്ന് ഭൗതിക പ്രകൃതി, 2 പരാപ്രകൃതി. അത് ഭഗവാന്റെ തന്നെ ഒരു ഭാഗം, അതാണ് ജീവശക്തി. അത് അവരെന്ത് ചെയ്യണം? ഭൗതിക പ്രകൃതിയിലുള്ള വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്നു. അതായത് ജീവാത്മാക്കളെല്ലാം, മനുഷ്യരായാലും മൃഗമായാലും എല്ലാവരും ഭൗതിക പ്രകൃതിയെ അവലംബമാക്കിക്കൊണ്ട് ജീവിക്കുന്നവരാണ്. അതുകൂടാതെ ഭൗതിക പ്രകൃതി 2 തരം, എല്ലാം ആരിൽ നിന്നാണ് ഉണ്ടായത്? ഭഗവാനിൽ നിന്ന് ഉണ്ടായിരിക്കുന്നു. മനസ്സിലായല്ലോ? ഇനി അടുത്ത നോക്ക്. മത്തപ്പലതരം നാനേത് കിഞ്ചിദസ്തി ധനഞ്ജയ മയി സർവമിതം പ്രോതം സൂത്രേ മണിഗണ ഇവ. ഇനി ഇതെല്ലാം ആരിൽ നിന്നാണ് വന്നത്? ഹേ നരഞ്ജയ, എന്നേക്കാൾ ശ്രേഷ്ഠമായൊരു സത്യമില്ല. മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ സർവവും എന്നിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു. ഒരു മാല, മുത്തുമാല. ആ മുത്തുമാലയില് മുത്ത് മാലയാവണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? കോർക്കണം. എന്തില്? നൂലില് ഒരു നൂല് വേണം, അല്ലെ? ആ നൂലില് അവസാനം നല്ലൊരു മാലയായി കഴിഞ്ഞാൽ ആ നൂലിനെ നമ്മൾക്ക് കാണാൻ സാധിക്കില്ല. അതേസമയം ആ നൂല് പൊട്ടിപ്പോയാലോ പിന്നെ അതിന് മാല എന്ന് പറയാൻ സാധിക്കില്ല. അപ്പൊ ഭഗവാൻ എല്ലാറ്റിലും ഉണ്ട്, പക്ഷെ ആരും കാണുന്നില്ല, അല്ലെ? അതെങ്ങനെയാണ്? മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ എല്ലാം ഭഗവാനിൽ കോർക്കപ്പെട്ടിരിക്കുന്നു. ഈ മുത്തുകള് നൂലില് ഭംഗിയായിട്ട് പല പല കളറുകൾ ചേർത്ത് കോർത്ത് വയ്ക്കുമ്പോ മനോഹരമായ ഒരു മുത്തുമാല ഉണ്ടാകുന്നു. പക്ഷെ അതിൻ്റെ അടിസ്ഥാനം എന്താണ്? ഒരു ചരടാണ്. ആ നൂലിലാണ് ഈ മാല കോർത്ത് വെച്ചിരിക്കുന്നത്. ആ നൂല് പൊട്ടിപ്പോയാൽ പിന്നെന്തായി? മാലയ്ക്ക് സൗന്ദര്യമില്ല, വെറും മുത്തുകൾ മാത്രമായി തീരും. അതുപോലെ ഇപ്പൊ പട്ടം നല്ല നമ്മുടെ കൺട്രോളില് ആ വള്ളി ഉണ്ടെന്നിടയിലാണ് പട്ടത്തെ ഏതു ഉയരത്തിൽ വേണമെങ്കിലും നമുക്ക് പറത്തി ആനന്ദിക്കാൻ പറ്റുള്ളൂ. ആ നൂല് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ആ പട്ടം അപ്രത്യക്ഷമാവും. അതുപോലെ ഇവിടെ എന്താ പറയണ? ഹേ ധനഞ്ജയ, എന്നേക്കാൾ ശ്രേഷ്ഠമായൊരു സത്യമില്ല. മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ സർവവും എന്നിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു. ഹരേ കൃഷ്ണ. മ്യൂട്ട് ചെയ്തിരിക്കണേ. ഹരേ കൃഷ്ണ.
രസോഹമപ്സു കൗന്ദേയ പ്രഭാസ്മി ശശി സൂര്യയോः പ്രണവ സർവവേദേഷു ശബ്ദാഖ്യേ പൗരുഷം ദൃശോ. രസോഹം അപ്സു കൗന്ദേയ പ്രഭാസ്മി ശശി സൂര്യയോ പ്രണവ സർവവേദേഷു ശബ്ദം ഖേ പൗരുഷം നൃണു. എന്താണ്? ഒരു ജലം അല്ലെ? ജലത്തിനൊരു പ്രത്യേക ടേസ്റ്റാണ് അല്ലെ? നമ്മള് ഭയങ്കരമായിട്ട് എത്ര വിശപ്പുണ്ടെങ്കിലും ജലം, ദാഹം കിട്ടിക്കഴിഞ്ഞാൽ എത്ര ഭക്ഷണം കഴിക്കാനും നമുക്ക് താല്പര്യം ഉണ്ടാവില്ല. ആ ദാഹം തീർത്തതിന് ശേഷം നമുക്ക് ഭക്ഷണത്തിനോട് താല്പര്യം ഉണ്ടാവുള്ളൂ. അതുപോലെ ഇവിടെ നോക്ക്, ഹേ കുന്തിപുത്ര, ജലത്തിലെ രസവും, ജലത്തിനൊരു പ്രത്യേക രസമാണ്. ആ ജലത്തിലെ രസവും സൂര്യചന്ദ്രന്മാരിലെ പ്രകാശവും വേദമന്ത്രങ്ങളിലെ പ്രണവ മന്ത്രവും ആകാശത്തിലെ ശബ്ദവും പുരുഷന്റെ പൗരുഷവും എല്ലാം ഭഗവാനാകുന്നു. ഭഗവാൻ പറയാണ്, ഹേ കുന്തിപുത്ര. എന്താണ് കുന്തിപുത്ര എന്ന് വെച്ചാല്? അർജുന, ജലത്തിലെ രസവും സൂര്യചന്ദ്രന്മാരിലെ പ്രകാശവും വേദമന്ത്രങ്ങളിലെ പ്രണവവും ആകാശത്തിലെ ശബ്ദവും പുരുഷന്റെ പൗരുഷം. പുരുഷന് ഏറ്റവും വലിയൊരു അഹങ്കാരമായിട്ടുള്ളത് എന്താണ്? പൗരുഷമായിട്ടിരിക്കണം അല്ലെ? ആ പൗരുഷവും ഞാനാകുന്നു. ഭഗവാൻ തന്നെയായിരുന്നു. ഇതാര ചിത്രമാണോ ഇത്? അബ്ദുൽ കലാം. കേട്ടില്ല? അബ്ദുൽ കലാം, ഡോക്ടർ അബ്ദുൽ കലാം. APJ അബ്ദുൽ കലാം അല്ലെ? നമ്മുടെ പ്രസിഡന്റ് ആയിരുന്നു. ഏറ്റവും വലിയൊരു ശാസ്ത്രജ്ഞനായിരുന്നു അല്ലെ? ഹരേ കൃഷ്ണ. ബീജം മാം സർവഭൂതാനാം വിദ്ധി പാർത്ഥ സനാതനം ബുദ്ധർ ബുദ്ധിമതാമസ്മി തേജസ്വിനാഹമഹം. ഹേ കുന്തിപുത്ര, സർവജീവജാലങ്ങളുടെ ആദിബീജം ഞാനാണെന്ന് നീ അറിയണം. ബുദ്ധിമാന്മാരുടെ ബുദ്ധിയും ശക്തിയും തേജസ്വികളുടെ തേജസ്സും ഞാൻ തന്നെ. എന്താണ് ഭഗവാൻ പറയാണ്? കുന്തിപുത്ര അർജുന, സർവജീവജാലങ്ങളുടെയും ആദിബീജം ഭഗവാനാണ്. ബുദ്ധിമാന്മാർക്ക് ബുദ്ധി കൊടുക്കുന്നതും ശക്തിയും തേജസ്വികളുടെ തേജസ്സും എല്ലാം ഞാൻ തന്നെ. നമുക്ക് നല്ല ബുദ്ധിയുണ്ട്, പക്ഷെ ചില കാര്യങ്ങളെ പെട്ടെന്ന് നമ്മൾ മറന്നു പോകും. ആ മറവി തരുന്നതും ഭഗവാൻ തന്നെയാണ്. അപ്പൊ ഓർമ്മശക്തി തരുന്നതും ഭഗവാൻ തന്നെ, ബുദ്ധി തരുന്നതും ഭഗവാൻ തന്നെ, ശക്തിയും തേജസ്വികൾക്ക് ആ തേജസ് കൊടുക്കുന്നതും എല്ലാം ഭഗവാൻ തന്നെ. അങ്ങനെ ഉള്ള ഒരാളെയാണ് നമ്മൾ ആശ്രയിക്കേണ്ടത്. യേ ചൈവ സാത്വിക ഭാവ രാജസാസ്താമസാശയേ മത്തയേ വേദിതാൻ വിദ്ധി നാത്വഹം തേഷു തേ മയി. യേ ചൈവ സാത്വിക ഭാവ രാജസാസ്താശയേ മത്തയേ വേദിതാൻ വിദ്ധി നാത്വഹം തേഷു തേ മയി. സാത്വികങ്ങളും രാജസങ്ങളും താമസങ്ങളും അതെന്താണ്? ത്രിഗുണങ്ങൾ അല്ലെ? സാത്വികം, രജസ്, താമസ ഗുണം. ഈ 3 ഗുണങ്ങളും എല്ലാ അവസ്ഥകളും എൻ്റെ ശക്തിയുടെ ബഹിസ്ഫുരണങ്ങളാണ്. ഭഗവാന്റെ തന്നെ 3 ശക്തികളാണ്: സത്വ, രജ, തമോ ഗുണം. ഒരർത്ഥത്തിൽ അവയെല്ലാം ഞാൻ തന്നെ, ഭഗവാൻ തന്നെയാണ് അതെല്ലാം. എങ്കിലും ഞാൻ അവയ്ക്ക് അധീനനല്ല, അതീതനാണ്. ഭഗവാൻ ഇതിലൊന്നും, ഈ ത്രിഗുണങ്ങളിലൊന്നും കുടുങ്ങില്ല. ആരാണ് കുടുങ്ങുന്നവര്? ജീവസത്തകളാണ് അതിൽ കുടുങ്ങിപ്പോകുന്നത്. ഞാൻ ഭൗതിക ഗുണങ്ങൾക്ക് അധീനനല്ല, മറിച്ച് അവയെല്ലാം ഭഗവാനിൽ നിലകൊള്ളുന്നു. ഇവിടെ നോക്ക്, ദേവി ഹേഷ്യ ഗുണമയി മമ മായാതുരത്യയ മാമേവയേ പ്രബദ്ധ്യന്തേ മായാമേതാം തരന്തിതേ. 3 പ്രകൃതി ഗുണങ്ങൾ അടങ്ങിയ എൻ്റെ ദിവ്യശക്തിയെ അതിജീവിക്കുക എളുപ്പമല്ല. നമ്മള് ഇത് 3-ൽ പെട്ടാലും നമ്മൾ ബന്ധനസ്ഥരാകും. സത്വഗുണമുള്ള ഒരാളും അയാൾക്ക് എന്ത് വരും? കുറച്ചൊരു അഹങ്കാരം വരും. എല്ലാം എനിക്കറിയാം എന്നുള്ളൊരു അഹങ്കാരം വരും. അതേപോലെ രജോ ഗുണികൾക്കും തമോ ഗുണികളും എല്ലാം ഈ ഇതിന് അധീനരാണ്. അപ്പൊ ഭഗവാന്റെ 3 പ്രകൃതി ഗുണങ്ങൾ അടങ്ങിയ ഭഗവാന്റെ ദിവ്യശക്തിയെ അതിജീവിക്കുക എളുപ്പമല്ല. എന്നാൽ എനിക്കായി സ്വയം സമർപ്പിക്കുന്നവർക്ക് അത് നിഷ്പ്രയാസം സാധിക്കും. ഇവിടെ നോക്ക്, ഭഗവാൻ ഈ മുങ്ങിത്താഴുന്ന ഒരാള്, ഇതാണ് ഭവസാഗരം എന്ന് വെച്ചാൽ നമ്മളെല്ലാവരും ഇങ്ങനെ മുങ്ങിത്താണുകൊണ്ടിരിക്കുന്നവരാണ്. ജീവിതമാകുന്ന സാഗരത്തില് മുങ്ങിത്താണുന്ന നമ്മള് ഭഗവാനെ വിളിച്ചു കഴിഞ്ഞാല് ആ നിമിഷം ഭഗവാൻ ഗരുഡന്റെ പുരത്ത് ഏറി വന്ന്
നമ്മളെ രക്ഷിക്കും. അപ്പൊ ഭഗവാനെയാണ് നമ്മൾ ആശ്രയിക്കേണ്ടത്. നമാം ദുഷ്കൃതിനോ മൂഢ പ്രപദ്യന്തേ നരാധമാഹ മായയാ ബഹൃതജ്ഞാന ആസുരം ഭാവമാശ്രിത. എന്ത് വേണം? പലതരത്തിലുള്ള മൂഢന്മാരുണ്ട്. ദുഷ്കൃതരായ ദുഷ്കൃത്യങ്ങൾ ചെയ്യുന്ന മൂഢന്മാരും മനുഷ്യ അധമന്മാരും. മനുഷ്യവംശത്തിൽ പിറന്നു എന്ന് മാത്രമുള്ളവര് രാക്ഷസ സ്വഭാവമുള്ളവരാണ്. അതാണ് മനുഷ്യ അധമന്മാരും. മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവരും. ഇതെല്ലാം ഈ പ്രപഞ്ചം എല്ലാം എന്റെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് മായയാല് അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവരോ. നിരീശ്വരൻ, ഈശ്വരമ്മനൊന്നുമില്ല, ഇതെല്ലാം എനിക്ക് വേണ്ടി, എനിക്ക് സുഖിക്കാൻ വേണ്ടിയുള്ളതാണ് ഈ ഭൗതിക പ്രപഞ്ചം. അങ്ങനെയൊക്കെ കരുതുന്നവര് ഭഗവാനെ ശരണം പ്രാപിക്കുന്നില്ല. ഇനി മൂഢന്മാരാരൊക്കെയാണ്? ഭാരം ചുമക്കുന്ന മൃഗങ്ങളെ പോലെയാണ് മൂഢന്മാര്. ഈ പ്രയത്നത്തിന്റെ ഫലം സ്വയം അനുഭവിക്കണം അവർക്ക്. അവര് പറയും, ഇതെല്ലാം ഞാൻ ചെയ്ത് എൻ്റെ കഠിന പരിശ്രമം കൊണ്ട് ഉണ്ടാക്കിയതാണ്. അപ്പൊ ഇതെല്ലാം ഇതിന്റെ ഫലവും എനിക്ക് വേണ്ടിയാണ്. ഭഗവാന് വേണ്ടി അത് സമർപ്പിക്കാനൊന്നും അവര് തയ്യാറില്ല. ഭഗവാൻ എന്ത് ചെയ്തിട്ടാ? എൻ്റെ കഠിന പ്രയത്നം കൊണ്ടാണ് ഇതെല്ലാം ഉണ്ടായത് എന്നൊരു ചിന്താഗതി. അപ്പൊ ഇതിനുള്ള മികച്ച ഉദാഹരണമാണ് കഴുത. അതിന് പിന്നെ ഈ പ്രയത്നം ചെയ്യൽ മാത്രമുള്ളൂ, വേറെ ഒന്നും അതിന് കിട്ടണില്ല. അതിന് കുറച്ച് ഭക്ഷണം കിട്ടണം, പ്രയത്നം ചെയ്യണം. ജീവിതം മുഴുവൻ അങ്ങനെ പ്രയത്നിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെയുള്ളവരാണ് മൂഢന്മാര്, ഭാരം ചുമക്കുന്ന മൃഗങ്ങളെ പോലെ. അതിനുദാഹരണമാണ് കഴുത. ഇനി നര അധമന്മാർ. നരൻ എന്നാൽ മനുഷ്യൻ, അധമൻ എന്ന് വെച്ചാൽ ഏറെ താണം വരും. ഭഗവത്ഗീത ശ്രവണം കൊണ്ട് നര അധമന്മാർക്ക് പോലും മുക്തി നേടാൻ സാധിക്കും. പക്ഷേ നിർഭാഗ്യവശാൽ ഇത് കേൾക്കാൻ പോലും അവർ വിസമ്മതിക്കുന്നു. അവരിത് കേൾക്കാൻ പോലും അവർക്ക് സമയമില്ല. അവര് എന്താ പറയുക, ഒരു ജോലിയും ഇല്ലാത്തവരാണ് ഇതൊക്കെ കേട്ട് നാമവും ചൊല്ലി നടക്കണമെന്ന് പറയും അല്ലെ. നമ്മള് ശരിക്കും കുറച്ച് വട്ട് കേസുകളാണെന്നാണ് അവരുടെ ഒരു ഭാവത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. എന്താണ്, ഇത് കേൾക്കാൻ പോലും അവർ വിസമ്മതിക്കുന്നു. ഭഗവാന്റെ കഥകളും ഇതൊന്നും കേൾക്കാനൊന്നും അവർക്ക് താല്പര്യം പോലുമില്ല. അവർക്ക് അതെല്ലാം ഒന്നിനും സമയമില്ല അല്ലെ. പക്ഷെ 7 മണിയാകുമ്പോഴത്തേനും ടിവിയുടെ മുന്നിലിരുന്ന് അവര് പറയുന്ന കാര്യങ്ങൾക്ക് കരയാനും അതേപോലെയുള്ള ഒരു മാനസിക അവസ്ഥയിലെത്താനും ഒക്കെ അവർക്ക് നേരമുണ്ട്. പക്ഷെ ഇതിനൊന്നും കേൾക്കാനും സമയം കണ്ടെത്താനൊന്നും അവർ സമ്മതിക്കണേ ഇല്ല. ദുഷ്കൃതികൾ മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവരാണ്. മായികമായ ഭൗതിക ശക്തിയാൽ അവരുടെ ആർജിത ജ്ഞാനമെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു. ഈ മായയിൽ അകപ്പെട്ടിട്ട് അവരുടെ ശരിയായ അറിവ് പോലും നഷ്ടപ്പെട്ടിരിക്കുന്നു. മായാശക്തി അവരെ വഴിതെറ്റിക്കുകയാൽ അവർ ഭഗവാനെ അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നു. ഭഗവാനെ അനുസരിക്കാൻ പോലും അവർക്ക് താല്പര്യമില്ല. അങ്ങനെ അവരവരുടേതായ ഒരു ലോകത്തിൽ പോണതിനാണ് ദുഷ്കൃതികൾ എന്ന് പറയുന്നത്. ഇനി ആസുര സ്വഭാവികൾ ആരാണ്? ആസുരം ഭാവം ആശ്രിതർ. അവരുടെ ഭാവം തന്നെ ആസുര സ്വഭാവമാണ്. 4-മത്തെ ദുഷ്കൃതർ തികച്ചും നാസ്തികരാണ്. അവരെന്താണ്? ഭഗവാൻ ഇല്ല എന്നുള്ള വിശ്വാസത്തിലുള്ളവരെയാണ് നാസ്തികർ എന്ന് പറയുക. ഹരേ കൃഷ്ണ. ചതുർവിധ ഭജന്തേ മാം ജനാ സുഹൃതിനോ അർജുന ആർത്തോ ജിജ്ഞാസുരർത്ഥാർത്ഥി ജ്ഞാനീ ചാപരദർശഭ. 4 തരത്തിലുള്ള ആളുകളാണ് ഭഗവാനെ ഭജിക്കുന്നത്. ഭഗവാനെ സ്തുതിക്കുന്നവര് 4 തരത്തിലുള്ളതാണ്. ഏതൊക്കെയാണ് അത്? സുഹൃതികളായ, അവരെ സുഹൃതികൾ തന്നെയാണ് ഭഗവാൻ സംബോധന ചെയ്യുന്നത്. 4 കൂട്ടരാണ് എന്നെ ഭജിക്കുന്നത്. 1 ദുഃഖിതൻ, 2 ധനകാംക്ഷി, 3 ജിജ്ഞാസു, 4 ജ്ഞാനി. ആരൊക്കെയാണ് 4 കൂട്ടര്? ധനകാംക്ഷി, ജിജ്ഞാസു, ജ്ഞാനി. ദുഃഖിതൻ അതായത് നമ്മൾക്ക് എന്തെങ്കിലും വിഷമം വരുമ്പോള് ഭഗവാന്റെ അടുത്ത് ഓടിച്ചെല്ലും. എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരികയാണ്, വളരെ കഷ്ടപ്പാടാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭഗവാനെ ഭജിക്കും. 2 ധനകാംക്ഷി,
ആ ധനം ആവശ്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ധനത്തെ എനിക്ക് ഒരു ലോട്ടറി എടുത്തിട്ടുണ്ട്, പൈസ കിട്ടണം ഭഗവാനെ എന്ന് പറഞ്ഞുകൊണ്ട്, അതേപോലെ ഇതെല്ലാം ഒന്ന് ശരിയാക്കി കിട്ടണേ എന്ന് വിചാരിച്ചുകൊണ്ട്, ബുദ്ധിമുട്ടുകളൊക്കെ ഒന്ന് തീർത്ത് തരണേ എന്ന് വിചാരിച്ചുകൊണ്ട് പോണ ഒരു ധനകാംക്ഷി. ദുഃഖിതം എന്ന് പറയുന്നത് നമ്മൾക്ക് അസുഖങ്ങളും എപ്പോഴും ശരീരത്തിന് ഭൗതിക അസുഖങ്ങളൊക്കെ വരുന്നതാണ് ദുഃഖിതൻ. ധനകാംക്ഷി ധനം ആഗ്രഹിക്കുന്നവര്. ജിജ്ഞാസു എന്ന് വെച്ചാല് എല്ലാം അറിയാൻ താല്പര്യമുള്ളവര്, ഭഗവാനെ കുറിച്ച് അറിയാൻ താല്പര്യമുള്ളവര് ജിജ്ഞാസു. പിന്നെ പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി, ഭഗവാനെ അവർക്ക് പൂർണ്ണമായി മനസ്സിലാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കുറെ അറിവുകളൊക്കെ ഉള്ളവരാണ് ജ്ഞാനി. അപ്പൊ 4 തരത്തിലാണ് ഭഗവാനെ ഭജിക്കുന്നത്. 1 ദുഃഖിതൻ, 2 ധനകാംക്ഷി, 3 ജിജ്ഞാസു, 4 പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. ഇവിടെ ഓരോരുത്തരെ പറ്റി കഥകള് കൊടുത്തിരിക്കുകയാണ് അല്ലെ. ആരാണ് ഇത്? പാഞ്ചാലിയുടെ വസ്ത്രാശയം പോലെ. ഗജേന്ദ്രൻ. ഗജേന്ദ്രന്റെ കഥയാണ് ഇവിടെ ആദ്യം കൊടുത്തിരിക്കുന്നത്. ഗജേന്ദ്രൻ എന്ന് വെച്ചാൽ ആരായിരുന്നു? ആരായിരുന്നു ഗജേന്ദ്രൻ? പാണ്ഡ്യ രാജാവ് ഇന്ദ്രദ്യുമ്നൻ എന്ന രാജാവിന്റെ ഇന്ദ്രദ്യുമ്നൻ എന്ന രാജാവായിരുന്നു ആദ്യത്തെ ജന്മത്തില്. അങ്ങനെ വിഷ്ണു ഭക്തനായിരുന്നു ഇന്ദ്രദ്യുമ്നൻ. പക്ഷെ വാർദ്ധക്യം വന്നപ്പോ രാജ്യമൊക്കെ ഉപേക്ഷിച്ച് തപസ് ചെയ്യാനായിട്ട് മലയ പർവ്വതത്തില് തപസ് ചെയ്യാൻ പോയി. അവിടെ വെച്ച് ധ്യാനത്തിൽ ഇങ്ങനെ ഭഗവാനിൽ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അഗസ്ത്യ മുനി ആ സമയത്ത് വന്നു. പക്ഷെ മുനി വന്നതൊന്നും ഇന്ദ്രദ്യുമ്നൻ എന്ന രാജാവ് അറിഞ്ഞില്ല. അപ്പൊ അദ്ദേഹത്തെ മുനിമാരങ്ങനെയാണ്, പെട്ടെന്ന് അവർക്ക് ദേഷ്യം വരും, പക്ഷെ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും. അപ്പൊ ശപിച്ചപ്പോ പറഞ്ഞ നീ സ്ഥലകാല ബോധമൊന്നും ഇല്ലാണ്ട് ഇരുന്നിരിക്കുകയാണ്, അപ്പൊ അതുകൊണ്ട് നീ അടുത്ത ജന്മം ഒരു ആനയായി തീരട്ടെ എന്ന് ശപിച്ചു. പക്ഷെ രാജാവ് ഉടനെ മാപ്പ് അപേക്ഷിച്ചു. എന്നെ പറഞ്ഞു ശാപം തിരിച്ചെടുക്കാൻ സാധിക്കില്ല, പക്ഷെ മാപ്പ് തരാം. എന്താണ്? ഭഗവാൻ വന്ന് നിന്നെ, വിഷ്ണു വന്ന് നിനക്ക് ശാപമോക്ഷം തരും എന്ന് പറഞ്ഞു. അങ്ങനെ രാജാവ് ഉടനെ ആനയുടെ രൂപം കൊണ്ട് ഗജേന്ദ്രൻ, അതും ആനകളുടെ രാജാവ് തന്നെ തീർന്നു, ഗജേന്ദ്രനായി. ശ്രീകുട പർവ്വതത്തില് ഇങ്ങനെ ഒരു തടാകമുണ്ട്. ആ തടാകത്തില് പിടിയാനകളോടൊപ്പം. കേൾക്കണില്ലേ? കേൾക്കുന്നുണ്ടോ? അപ്പൊ മ്യൂട്ട് ചെയ്ത് വെക്കാട്ടെ ബാക്കി എല്ലാവരും. ഹരികൃഷ്ണ. അപ്പൊ ശ്രീകുട പർവ്വതത്തില് തടാകത്തില് വന്ന് പിടിയാനകളോടൊക്കെ വളരെ സന്തോഷമായിട്ട് ഭൗതിക ആനന്ദം ഒക്കെ ഇത് ചെയ്തുകൊണ്ട് അനുഭവിച്ചുകൊണ്ട് ജീവിക്കുകയാണ് അവിടെ. അപ്പൊ ഈ ഗജേന്ദ്രൻ ഒരു ദിവസം ആ തടാകത്തിൽ ഇറങ്ങി കുറേ ആനകളുമായിട്ട് വന്ന് സന്തോഷത്തോടു കൂടി തുടിച്ച് മതിച്ച് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ കുറേ പിൻഗാമികൾ ഇയാളുടെ കൂടെയുണ്ട്. ഗജേന്ദ്രനെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ആനകൾക്ക്. അങ്ങനെ വന്ന് കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ തടാകത്തിൽ തന്നെ വേറൊരു എന്താണ് മുതലുണ്ടായിരുന്നു. ആ മുതലയും ഒരു ശാപം കിട്ടിയ ഇതായിരുന്നു. അതാരായിരുന്നു? അപ്സരസുകളുമായി വിളയാട്ടം നടത്തിക്കൊണ്ടിരുന്ന ഹുഹു എന്ന ഗന്ധർവനായിരുന്നു അത്. ആ ഹുഹു ഗന്ധർവൻ അങ്ങനെ കുളിച്ച് രസിച്ചുകൊണ്ടിരിക്കുന്ന അപ്സരസുകളുമായിട്ട്. അപ്പൊ ആ സമയത്ത് ഒരു ദേവലൻ എന്ന് പറഞ്ഞ ഒരു മുനി അവിടെ എത്തി. ആ മുനി ഇവർ ഈ വിളയാട്ടമൊക്കെ കണ്ട് ദേഷ്യപ്പെട്ടിട്ട് ശപിച്ചു. എന്നിട്ട് ഗന്ധർവന് ശപിച്ച് മുതലയാക്കി മാറ്റി. അപ്പൊ ആ തടാകത്തിൽ തന്നെ ഈ ഹുഹു എന്ന ഗന്ധർവനും മുതലയുടെ രൂപത്തിൽ ഈ തടാകത്തിൽ ഉണ്ടായിരുന്നു. അങ്ങനെ അപ്പോഴാണ് ഇവിടെ ഗജേന്ദ്രൻ പിടിയാനകളോടൊത്ത് കളിക്കാനായിട്ട് ഇറങ്ങിയത്. അങ്ങനെ കുറേ താമരപ്പൂക്കളും ഒക്കെ നിറഞ്ഞ നല്ലൊരു തടാകമായിരുന്നു. ഗജേന്ദ്രൻ കളിച്ച് ഇറങ്ങി അങ്ങനെ ഭയങ്കരതായിട്ട് ആ തടാകത്തിൽ പിടിയാനകളൊപ്പം വെള്ളം കുടിക്കാനിരിക്കുന്ന അങ്ങനെ ആർത്തുല്ലസിച്ചിരിക്കുന്ന അറിയാൻ പെട്ടെന്ന് മുതല ഗജേന്ദ്രന്റെ കാലിൽ പിടിച്ച് വലിക്കാൻ തുടങ്ങി. അങ്ങനെ ഗജേന്ദ്രൻ നല്ല ശക്തിയുണ്ട്. അപ്പൊ ഇങ്ങോട്ട് വലിച്ചു, പക്ഷെ വെള്ളത്തിനകത്ത് ആവുമ്പോൾ അധികം ശക്തി നമ്മൾക്ക് കിട്ടില്ല. അങ്ങനെ താഴേക്ക് വലിച്ചുകൊണ്ട് പോവുകയാണ്. ഇവന്റെ കൂടെ ഉണ്ടായിരുന്ന ആനകളൊക്കെ കയറിപ്പോയി.
പിന്നെ കുറച്ച് സമയത്ത് ഭാര്യയും മക്കളും ഒക്കെ കുറച്ചു നേരമൊക്കെ നിന്നു. അവസാനം രാത്രി ആയതോടുകൂടി അവരും രക്ഷപ്പെടാൻ പോയി. 1-2 ദിവസം അങ്ങനെ ഇവരെല്ലാരും വന്ന് നോക്കും ഗജേന്ദ്രന്, പക്ഷെ അനങ്ങാൻ വയ്യ, മുതല പിടിച്ച് വലിച്ചിട്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാ കൂട്ടുകാരും പോയി, പിടിയാനുകളും കുറെ കഴിഞ്ഞപ്പോഴേ കയറിപ്പോയി. പക്ഷേ ഗജേന്ദ്രന് രക്ഷപ്പെടാൻ യാതൊരു മാർഗവുമില്ല. ഉടനെ ഗജേന്ദ്രന് പെട്ടെന്ന് ഭഗവാന്റെ ഒരു സ്മരണ വന്നു. കഴിഞ്ഞ ജന്മത്തിലെ ഒരു ഓർമ്മ വന്നിട്ട് തൊട്ട് നോക്കി. അപ്പൊ അവിടെ അടുത്തൊന്നും കുറേ താമരപ്പൂക്കൾ ഉണ്ടായിരുന്നു, അതൊക്കെ നശിപ്പിച്ചിട്ടിരിക്കുകയാണ്. അവസാനം പെട്ടെന്ന് ഒരു താമരപ്പൂ കണ്ടെത്തിയിട്ട് കാലാണെന്നുണ്ടെങ്കിൽ വേദന കൊണ്ട് പുളഞ്ഞ് ശരീരം അനങ്ങാൻ വയ്യാത്ത അവസ്ഥ. അതും ഒരു ദിവസം എന്നല്ല, മാസങ്ങളും വർഷങ്ങളും ഒക്കെ കഴിഞ്ഞു പോയി അവിടെ നിന്നിട്ട്. അപ്പൊ ആരും രക്ഷിക്കാനില്ലാത്തൊരവസ്ഥ വന്നപ്പോഴാണ് കഴിഞ്ഞ ജന്മത്തില് ഭഗവാനെ പൂജിച്ചിരുന്ന ഈ ഒരു ഓർമ്മ. അപ്പൊ ഭഗവാനെ മാത്രമേ ഇനി ശരണം പ്രാപിക്കാനുള്ളൂ എന്നൊരവസ്ഥ വന്നിട്ട് ഭഗവാനെ ഒരു താമരപ്പൂ എടുത്ത് ഭഗവാനെ വിളിച്ചു. ആ സമയത്ത് ഭഗവാൻ ആ ഭക്തന്റെ വിളി കേട്ട വഴിക്ക് ഗരുഡാരൂഢനായിട്ട് ഗരുഡന്റെ മേല് പറന്നെത്തി, അങ്ങനെ രക്ഷിക്കാനെത്തി. എന്നിട്ടോ ചക്രായുധം കൊണ്ട് ഗരുഡൻ ഭഗവാൻ എന്ത് ചെയ്തു? ആദ്യം തന്നെ മുതലയെ അരിഞ്ഞു. ആദ്യം ഭക്തന്റെ കാലിൽ പിടിച്ചിരിക്കുന്ന ഈ ഹുഹു എന്ന ഗന്ധർവനും ഭക്തനാണ്. തന്റെ ഭക്തന്റെ കാലിൽ പിടിച്ചിരിക്കുന്നതാണ് കണ്ടത്. അങ്ങനെ ഭക്തന്റെ കാലിൽ പിടിച്ചിരിക്കുന്ന ഈ മുതലയെ ആദ്യം അരിഞ്ഞു വീഴ്ത്തി. അപ്പൊ ഉടനെ അദ്ദേഹം എന്തായി മാറി? ഗന്ധർവനായിട്ട്. ശാപമോക്ഷം ആദ്യം കൊടുത്തത് ഭക്തന്റെ കാലിൽ പിടിച്ച ആൾക്കാണ്. അദ്ദേഹം ഉടനെ ഗന്ധർവനായിട്ട് മോക്ഷം ലഭിച്ചു പോയി. അതിന് ശേഷമാണ് എന്ത് ചെയ്തത്? ഗജേന്ദ്രന് മോക്ഷം കൊടുത്തു. വീണ്ടും ഇന്ദ്രദമനായി, അല്ലെങ്കിൽ മോക്ഷം ലഭിച്ച ഭഗവാന്റെ ലോകത്തിലേക്ക് പോയി. അതാണ് ആർത്തി. ആർത്തി എന്ന് വെച്ചാല് ദുഃഖിതന്റെ കഥ. ഇനി അടുത്തത് ഏതാണ്? ഏത് കഥയായിരിക്കും? പാഞ്ചാലിയുടെ വസ്ത്രാക്ഷേപം. പാഞ്ചാലിയുടെ വസ്ത്രാക്ഷേപം. പാഞ്ചാലിക്ക് എന്ന് വെച്ചാല് 5 ഭർത്താക്കന്മാരായിരുന്നു അല്ലെ? പാണ്ഡവരുടെ ഭാര്യയാണ് പാഞ്ചാലി. അപ്പൊ ഒരിക്കലും എല്ലാം തികഞ്ഞ 5 പേര്, യുദ്ധത്തിലായാലും ശക്തിയിലായാലും ബുദ്ധിയിലായാലും സൗന്ദര്യത്തിലായാലും അങ്ങനെ എല്ലാം തികഞ്ഞ പഞ്ചപാണ്ഡവന്മാരുടെ ഭാര്യയാണ് പാഞ്ചാലി അല്ലെ? അപ്പൊ പാഞ്ചാലിയെ ഇതെല്ലാം ചൂതിലെല്ലാം നഷ്ടപ്പെട്ട് തളർന്നിരിക്കുന്ന പാണ്ഡവരുടെ ഭാര്യയെ ആ സദസ്സിലേക്ക് കൊണ്ടുവന്ന് ദുര്യോധനാദികളെ വസ്ത്രാക്ഷേപം നടത്തണം. അപ്പൊ ഭർത്താക്കന്മാർ രക്ഷിക്കും എന്നുള്ളൊരു അഹങ്കാരം പാഞ്ചാലിക്ക് ഉണ്ടായിരുന്നു. എന്നെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു. പക്ഷെ അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. ഇവരുടെ അടിമകളായി തീർന്നു. ഇവിടെ പിതാമഹനായിട്ടുള്ള ഭീഷ്മരുണ്ട്, ദ്രോണാചാര്യരുണ്ട്, ഇവരെല്ലാം ഉണ്ട്. അവരെയൊക്കെ നോക്കി പാഞ്ചാലി കരഞ്ഞു തുടങ്ങി എന്നെ രക്ഷിക്കാൻ. പക്ഷെ ആർക്കും രക്ഷിക്കാനായിട്ട് സാധിക്കാത്ത അവസ്ഥയായിരുന്നു. ആ സമയത്ത് പാഞ്ചാലി കുറേയൊക്കെ ധൈര്യം സംഭരിച്ചുകൊണ്ട് തൻ്റെ വസ്ത്രം പോകാതിരിക്കാനായിട്ട് ഒരു കൈ കൊണ്ട് തടഞ്ഞുകൊണ്ടൊക്കെ നോക്കി. പക്ഷെ അവരുടെ ആ ശക്തിക്ക് കീഴിൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ വന്നപ്പോൾ 2 കൈയും പൊക്കിയിട്ട് നമ്മൾ ശരണാഗതി പ്രാപിക്കാന്ന് പറയും അല്ലെ? 2 കൈയും, ഒരു കൈ കൊണ്ടും തടുത്തു നിർത്താൻ പറ്റുന്നില്ല എന്ന് കണ്ടപ്പോ 2 കൈയും കൂടി ഓർത്തിട്ട് കൃഷ്ണ എന്ന് വിളിച്ചു. ഭഗവാനെ വിളിച്ച വഴിക്ക് അതുവരെ ഭഗവാൻ ശ്രദ്ധിച്ചോണ്ട് ഒരു വിളി കേൾക്കാൻ കാത്തിരിക്കുകയായിരുന്നു. ഉടനെ പിന്നെ എന്താണ്? വസ്ത്രം വേറൊരു സൈഡിൽ കൂടെ വസ്ത്രം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. പാഞ്ചാലിയെ ആ നഗ്നതയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ആർക്കേ സാധിച്ചുള്ളൂ? ഭഗവാനെ മാത്രം സാധിച്ചുള്ളൂ. ഇതെല്ലാം ആർത്തന്മാരുടെ കഥകളാണ്. അടുത്തത് വരുന്നത് ആരാ? ഇവിടെ അജ്ഞാതവാസത്തില് ആ ഭാഗമല്ലേ? അതല്ല. ഇതെന്ന് പറയുന്നത് നമ്മുടെ ശുഗബ്രഹ്മർഷിയുടെ
അവതാരം വരുന്നതാണ്. വ്യാസഭഗവാനും വാത്ത എന്ന് പറഞ്ഞത് വാത്തികയാണ് ഇവിടെ വ്യാസഭഗവാനും വാത്തികയും. അവര് ഉള്ളില് തത്ത, ഗോലോകത്തിലെ തത്ത വന്ന് ഒരു മനുഷ്യ ജന്മം കൊണ്ടിട്ട് അല്ലെ, ഇതിൽ നിന്നാണ് ശുഗബ്രഹ്മർഷി വരണത്. അങ്ങനെ എത്ര 18 വർഷമായിട്ടും വാത്തിക പ്രസവിക്കുന്നില്ല. ശുഗൻ പുറത്തേക്ക് വരാനായിട്ട് സമ്മതിക്കുന്നില്ല അമ്മയുടെ ഗർഭത്തിൽ നിന്ന്. ആ ഗർഭത്തിൽ വെച്ച് തന്നെ വ്യാസഭഗവാൻ ഭാഗവതം പറഞ്ഞിട്ട് അതെല്ലാം കേട്ട് മുക്താത്മാവായിട്ടിരിക്കുകയാണ്. അപ്പൊ മനസ്സിലായി പുറത്തേക്ക് വന്നു കഴിഞ്ഞാല്, ഭൗതികതയിൽ വന്നു കഴിഞ്ഞാല് മായയില് അകപ്പെടും, അതുകൊണ്ട് ഞാൻ എന്തായാലും പുറത്തു വരില്ല എന്ന് പറഞ്ഞു. അപ്പൊ കഷ്ടപ്പെട്ടു പോയ അമ്മയുടെ ഗർഭത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും ശുഗനെ പുറത്തെടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ് ചെയ്യണത്. അപ്പൊ ഭഗവാൻ വന്നിട്ട് ഉറപ്പ് കൊടുക്കുകയാണ് പറയണത്, നീ എന്തായാലും നീ ഒരു മുക്താത്മാവാണ്, നീ ഒരിക്കലും ഇതില് മായയിൽ പെടില്ല എന്ന് പറഞ്ഞ് 18 വയസ്സാ അങ്ങാണ്ടായിട്ട് പുറത്തേക്ക് വരികയാണ് ചെയ്യണത്. ജനിച്ച പടി 16 മാതാജി? 16 വയസ്സ്. അങ്ങനെ ജനിച്ച പടി നടന്ന് പോവുകയാണ് ചെയ്യണത് അല്ലെ. അതിന്റെ കഥയൊക്കെ ഭാഗവതത്തില് വിവരിച്ചൊക്കെ പറയുന്നുണ്ട്. അതാണിത്. അതായത് അതും അർത്ഥം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഇതിന് ഉദാഹരണമാണ്. അതായത് ശുഗബ്രഹ്മർഷി എന്ന് പറയുന്നത് തന്നെ ഇവിടുന്ന് ഒന്നാണ് അതീന്ദ്രിയ ലോകത്തിലെ തത്തയായിരുന്നു, തത്തയായിരുന്നു, രാധാറാണിയുടെ തത്തയായിരുന്നു അല്ലെ. അപ്പൊ ശിവൻ പാർവതിക്ക് മഹാഭാഗവതം പറഞ്ഞു കൊടുക്കണ സമയത്ത് ഇത് കേട്ടുകൊണ്ട് ഇരുന്ന തത്തയെ പെട്ടെന്ന് ശിവന് മനസ്സിലായി പാർവതി അല്ല മൂളണത്, വേറെ ആരുമാണ് മൂളണേന്ന് കണ്ടിട്ട് നോക്കിയപ്പോഴാണ് ഒരു തത്ത. അങ്ങനെ അത് പറന്ന് വന്നിട്ടാണ് വാത്തിക അവിടെ വ്യാസഭഗവാൻ ഭാഗവതം പറയണ കേട്ട് വായും പൊളിച്ചിരിക്കണ സമയത്ത് വാത്തികയുടെ ഗർഭത്തിൽ വരുന്നതും. അങ്ങനെ 16 കൊല്ലത്തായ കഥകളൊക്കെ നമ്മൾക്ക് ഭാഗവതത്തിലൂടെ അറിയാൻ സാധിക്കും. ഇവിടെ ജസ്റ്റ് പറയാണ് അതും ആർത്തവും. അപ്പൊ ദുഃഖിതര 3 പേരുടെ ഉദാഹരണമാണ് ഇവിടെ. അടുത്തത് അർത്ഥാർത്ഥി. അടുത്തത് ഏതാണ്? ഇത് അതായത് ശുഗബ്രഹ്മർഷി മറ്റുള്ളവർക്ക് എന്നിട്ട് പിന്നെ പോയി ഇരുന്നിട്ട് ഭാഗവതം പറഞ്ഞു കൊടുക്കുന്നതാണ് ഈ ചിത്രം. അടുത്തത് ധ്രുവൻ എന്താ ആഗ്രഹിച്ചിട്ടാണ്? ധനം. എന്താണ്? അർത്ഥാർത്ഥി, അർത്ഥം ആഗ്രഹിച്ചുകൊണ്ട് അർത്ഥാർത്ഥി. എങ്ങനെയാണ്? ഉത്താനപാദ മഹാരാജാവിന്റെ കഥ അല്ലെ. ഉത്താനപാദന്റെ 2 മക്കളായിരുന്നു. ആരൊക്കെ? ധ്രുവനും രണ്ട് മക്കളായിരുന്നു അല്ലെ. അപ്പൊ അതില് ഹരേ കൃഷ്ണ ഉത്തമൻ സ്വയംഭൂവിന്റെ മകനായ ഉത്താനപാദന് 2 ഭാര്യമാരുണ്ടായിരുന്നു. ആരൊക്കെയാണ്? സുനീതിയും സുരുചിയും. സുരുചിയോടായിരുന്നു രാജാവിന് ഭയങ്കരമായിട്ട് ഇഷ്ടം. അങ്ങനെ രാജാവിന് കൂടുതൽ ഇഷ്ടമായി. ഓരോ പുത്രന്മാർ 2 പേർക്കുണ്ടായി. സുനീതിയുടെ പുത്രനാണ് ധ്രുവൻ, സുരുചിയുടെ പുത്രൻ ഉത്തമൻ. ഉത്താനപാദന് 2 ഭാര്യമാര്, സുനീതി, സുരുചി. സുനീതിനോട് അത്ര വലിയ താല്പര്യം ഉണ്ടായില്ല, സുരുചിയോടായിരുന്നു താല്പര്യം. അങ്ങനെ 2 പേർക്കും ഓരോ പുത്രന്മാരുണ്ടായിരുന്നു. സുനീതിയുടെ മകനാണ് ധ്രുവൻ, സുരുചിയുടെ മകനാണ് ഉത്തമൻ. അങ്ങനെ ഉത്തമനെ മടിയിലിരുത്തി ലാളിക്കായിരുന്നു. രാജ്ഞി എപ്പോഴും തൻ്റെ മകനെ രാജാവിന്റെ മടിയിലിരുത്തി കൊടുക്കും. അങ്ങനെ ലാളിച്ചോണ്ടിരിക്കുമ്പോ 5 വയസ്സുള്ള ധ്രുവൻ ചെന്നിട്ട് അച്ഛന്റെ മടിയിലിരിക്കണം എന്നും പറഞ്ഞ് ആഗ്രഹിച്ച് ചെന്നു. അപ്പൊ സുരുചി ഉള്ളത് കൊണ്ട് രാജാവും അവന്റെ ആഗ്രഹം പരിഗണിച്ചില്ല. അപ്പൊ ധ്രുവൻ മടിയിലിരിക്കാൻ കയറിയപ്പോൾ സുരുചി വളരെ പരുഷമായ വാക്കുകൾ പറഞ്ഞുകൊണ്ട് ധ്രുവനെ അധിക്ഷേപിച്ചു. അച്ഛന്റെ മടിയിലിരിക്കാനും ഇവിടത്തെ രാജ്യഭാരമൊക്കെ കിട്ടണം എന്നുണ്ടെങ്കിലും നീ എൻ്റെ വയറ്റിൽ പിറക്കണമായിരുന്നു എന്നാണ് സുരുചി പറഞ്ഞത്. ഈ രാജസിംഹാസനത്തിനും ഒന്നും നീ അർഹനല്ല, നീ സുനീതിയുടെ മകനായിട്ട് ജനിച്ചത് കൊണ്ട് നീ അതിനൊന്നും അർഹതയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ധ്രുവന് ഭയങ്കര സങ്കടമായി. അമ്മയുടെ അടുത്ത് പോയി കരഞ്ഞു. അപ്പൊ അമ്മ പറഞ്ഞു, ശരിയാണ് മോനെ, നീ സുരുചിയുടെ വയറ്റിലല്ല പറഞ്ഞത്, പാപിയായ എൻ്റെ വയറ്റിലാണ് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് നീ ഭഗവാനോട് തന്നെ ചെന്ന് ചോദിക്കി എന്ന് പറയും. സുരുചി പറഞ്ഞിട്ടുണ്ടായി, നീ
ഭഗവാന്റെ അടുത്ത് പോയി പറയും, നീ എന്തുകൊണ്ട് അവിടെ ജനിച്ചു എന്നുള്ളത് ചോദിക്കാൻ പറഞ്ഞു. അങ്ങനെ സുനീതിയുടെ അടുത്ത് വന്നപ്പോൾ അമ്മയും ഇത് തന്നെ പറഞ്ഞു. അപ്പം അവൻ ഭഗവാനെ അന്വേഷിച്ച് പോയി. അങ്ങനെ ഭഗവാനെ ധ്യാനിക്കാനായിട്ട് ദൃഢനിശ്ചയത്തോടെ വനത്തിലേക്ക് നടന്നു. പക്ഷെ പോണ വഴിക്ക് നാരദ മഹർഷി വന്നു. നാരദ മഹർഷി കുറേ അവനെ മടക്കി അയക്കാനായിട്ട് ശ്രമിച്ചു. പക്ഷെ പറഞ്ഞ് ഇല്ല, ദൃഢനിശ്ചയമായിരുന്നു. അപ്പോൾ മടങ്ങിപ്പോയിട്ട് വലുതായിട്ട് വരൂ കുട്ടി, നീ 5 വയസ്സായിട്ടുള്ളൂ, ഇപ്പോഴേ നീ ധ്യാനിക്കാനൊന്നും ആയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞയച്ചു. പക്ഷെ അവൻ ദൃഢനിശ്ചയത്തോടെ എൻ്റെ അച്ഛനേക്കാളും എൻ്റെ അച്ഛച്ചനേക്കാളും എല്ലാവരേക്കാളും കൂടുതൽ ബ്രഹ്മാവിനേക്കാളും അധികമായിട്ട് എനിക്ക് ധനം വേണം, അങ്ങനെ അച്ഛനേക്കാളും വലിയ ധനവാനാവണം എന്നുള്ളൊരു ഇച്ഛയാണ് പറഞ്ഞത്. അപ്പൊ 3 ലോകങ്ങളിലും വെച്ച് ഏറ്റവും വലിയ ധനവാനാവണം എന്ന് പറഞ്ഞ് യമുനാ തീരത്തുള്ള മധുവനത്തില് എന്നാ പോയി നീ ധ്യാനിക്കുക, അവിടെ ഹരിയുടെ സാന്നിധ്യം ഉണ്ടെന്ന് നാരദ മഹർഷി പറഞ്ഞു കൊടുത്തു. അങ്ങനെ ധ്യാനിക്കാനായിട്ട് പോയി. അങ്ങനെ 3 നേരവും സ്നാനമൊക്കെ ചെയ്ത് യമനിയമങ്ങളൊക്കെ പാലിച്ച് അങ്ങനെ ഹരി ഭഗവാനെ കീർത്തിച്ചുകൊണ്ടിരുന്നു. ഈ കുട്ടിയുടെ ദൃഢനിശ്ചയത്തിന് മുന്നിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. അങ്ങനെ നാരദനാണെങ്കിൽ ഉത്താനപാദന്റെ അടുത്ത് വന്ന് ചോദിച്ചു, നിന്റെ മകൻ ഇങ്ങനെ പോയല്ലോ എന്ന് പറഞ്ഞു എന്ത് ചെയ്യാൻ സാധിക്കും, എനിക്ക് വേറെ ഒന്നും പറയാൻ പറ്റില്ല, എനിക്ക് വിഷമുണ്ട് എന്നുള്ളൊരു കാര്യം പറയും. അങ്ങനെ ഹരേ കൃഷ്ണ, മൂഢനാണ് എൻ്റെ മകനെ എനിക്ക് മടിയിലിരുത്താൻ സാധിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് അപ്പൊ ധ്രുവൻ അതേപോലെ ചെന്ന് ദൃഢനിശ്ചയത്തോടെ തപസ് ചെയ്തിട്ട് ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടിട്ട് ഈ കുട്ടിക്ക് ചോദിക്കാൻ പോലും അറിയാത്തൊരു പ്രായമായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഭഗവാൻ തന്നെ ശംഖെടുത്തുകൊണ്ട് ആ കുട്ടിയുടെ കവിളിൽ ഒന്ന് തൊട്ടു. അതോടുകൂടി കുട്ടി ഈ കാര്യങ്ങളൊക്കെ തുറന്ന് പറഞ്ഞ് അങ്ങനെ പറഞ്ഞു. ഈ ഭഗവാന്റെ ദർശനം കിട്ടിയപ്പോള് ധ്രുവൻ തന്നെ പറഞ്ഞു, എനിക്കിതൊന്നും ആവശ്യമില്ലായിരുന്നു, എല്ലാ സൗഭാഗ്യങ്ങളും കൊടുത്തു. ധ്രുവൻ എന്നുള്ളൊരു ധ്രുവലോകം തന്നെ ഭഗവാൻ ആ കുട്ടിക്ക് കൊടുത്തു. അപ്പോഴാണ് പറയുന്നത്, ഇതെല്ലാം കുപ്പിച്ചില്ലുകൾ പോലെയാണ്, എനിക്ക് ഭഗവാന്റെ ദർശനം കിട്ടിയപ്പോൾ ഒന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞു. അതാണ് അർത്ഥാർത്ഥിക്ക് ഉദാഹരണം. ഇവിടെ എന്താണ് അടുത്തത്, ബാലി സുഗ്രീവന്റെ അല്ലേ, അതാണ് ശ്രീരാമസ്വാമി ലക്ഷ്മണനോടൊപ്പം വന്നപ്പോള് ഹനുമാൻ ചോദിച്ചു അല്ലെ, ബാലിയെ കൊന്ന് രാജ്യം ലഭിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ സുഗ്രീവനായിട്ട് സഖ്യം ചെയ്യണതാണ് ഇവിടെ ചെയ്യണത്. ശ്രീരാമനെ യുദ്ധത്തിൽ സഹായിച്ചാല് ബാലിയെ കൊന്നിട്ട് രാജ്യം കൊടുക്കാം എന്ന് ഹനുമാന്റെ സാന്നിധ്യത്തില് പറയണതാണ് ഇവിടെ. ഇത് നൈമിഷാരണ്യത്തില് എല്ലാ മുനികളും സാധാരണ കലിയുഗത്തില് മനുഷ്യർക്ക് എങ്ങനെ സ്വസ്ഥത കിട്ടും, അത് ജ്ഞാനികൾക്ക് ഉദാഹരണം. ഹരേ കൃഷ്ണ, ഇതാണ് ആ 4 ഇതിന്റെ കഥകള്. ഇനി നോക്കാം. ബഹൂനാം ജന്മനാമന്തേ ജ്ഞാനവാൻ മാം പ്രപദ്യതേ വാസുദേവ സർവമിതി സഹ മഹാത്മാസു ദുർലഭ. എന്താണ്, കുറെ ജന്മങ്ങൾ കഴിയുമ്പോൾ നമ്മൾക്ക് മനസ്സിലാകും ഇതൊന്നുമല്ല, എന്താണ്, വാസുദേവനാണ് സർവമിതി. അങ്ങനെ അറിയുന്നവര് സുദുർലഭരാണ്, ദുർലഭമാണ്. അസംഖ്യം ജനന മരണങ്ങൾക്ക് ശേഷം ജ്ഞാനവാനായ വ്യക്തി സർവജ്ഞനാണ്, കാരണങ്ങൾക്കും കാരണഭൂതനും സർവവ്യാപിയും എന്ന് മനസ്സിലാക്കി എന്നെ അവർ ശരണം പ്രാപിക്കുന്നു. കുറെ ജന്മങ്ങൾ കഴിയുമ്പോഴാണ് നമുക്ക് ഈ ധനവും ഒന്നുമല്ല പ്രധാനം, ഭഗവാനെ അറിയലാണ് ഏറ്റവും പ്രധാനമുള്ള കാര്യമെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അപ്രകാരമുള്ള മഹാത്മാക്കൾ വളരെ വിരളമാണ്. കാമസ്ഥൈസ്തൈർഹൃദജ്ഞാന പ്രപദ്യന്തേഞ്ഞ ദേവതാ തം തം നിയമാസ്ഥായ പ്രവൃത്യാനിയതാശ്വയ. അങ്ങനെ ഭൗതിക അഭിലാഷങ്ങളാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവരാണ് ഈ ദേവന്മാരെയെല്ലാം ശരണം പ്രാപിച്ചിട്ട് അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞ് നമ്മള് ശരണം പ്രാപിക്കുന്നത്. പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് അവർ സ്വപ്രകൃതിയാൽ ദേവന്മാരെ ആരാധിക്കുന്നു. ഓരോ അമ്പലങ്ങളിൽ പോയിട്ട് നമ്മള് പുഷ്പാഞ്ജലികൾ ചെയ്യണത്, ശത്രു സംഹാരം, അങ്ങനെ ഇങ്ങനെ ഇതൊക്കെ എത്ര വിഡ്ഢിത്താണെന്നുള്ളത് നമുക്ക് പിന്നീടേ മനസ്സിലാവുള്ളൂ. ആദ്യമൊന്നും അറിയില്ല. അവിടെ അമ്പലംകാരൻ എന്ത് ചെയ്യും,
ഓരോരോ പുഷ്പാഞ്ജലി ഇത്ര റേറ്റ്, അതിന്റെ ഫലം ഇത്, അങ്ങനെയൊക്കെ എഴുതി വലിയ വലിയ ചാർട്ടുകൾ ഇട്ടുണ്ടാവും. നമ്മൾ നോക്കും, ഓ ഇത്രയധികം ഫലമുള്ളതാണോ, എന്നാ പിന്നെ കുറച്ച് പൈസ, തിരിച്ച് ബസ്സിന് പോകാൻ പൈസ ഇല്ലെങ്കിലോ നമ്മൾ എന്ത് ചെയ്യും, ആ പുഷ്പാഞ്ജലിയൊക്കെ കഴിച്ച് നടന്ന് ക്ഷണിച്ച് വീട്ടിലെത്തും. അതുപോലെയാണ് ഓരോരോ സുഖങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട്, ഭൗതിക അഭിലാഷങ്ങൾക്ക് വേണ്ടിയിട്ട് ദേവന്മാരെ ആരാധിക്കുന്നു. അന്തവത്തു ഫലം തേഷാം തദ്ഭവത്യൽപമേധസാം ദേവാൻ ദേവയജോ യാന്തി മദ്ഭക്തായാന്തി മാമഭി. മൂഢന്മാരാണ് ദേവന്മാരെ ആരാധിക്കുന്നത്. ഹരേ കൃഷ്ണ. ഈ വിവർത്തനം ഒന്ന് വായിക്കും മാതാജി, വസന്ത മാതാജി. ഹരേ കൃഷ്ണ. വായിക്കാം മാതാജി. ഹരേ കൃഷ്ണ. മൂഢന്മാരാണ് ദേവന്മാരെ ആരാധിക്കുന്നത്. അവർക്ക് കിട്ടുന്ന ഫലമാകട്ടെ തുച്ഛവും ക്ഷണികവും അത്രേ. ദേവന്മാരെ പൂജിക്കുന്നവർ ആ ദേവന്മാരുടെ ലോകങ്ങളിലെത്തും. എന്റെ ഭക്തന്മാരാകട്ടെ പരമോന്നതമായ എന്റെ ധാമത്തിൽ എത്തിച്ചേരുന്നു. ഹരേ കൃഷ്ണ. കുറച്ചും കൂടി ഉണ്ടോ? ഇല്ലപ്പാ, വിവർത്തനോ? ഞാൻ വായിക്കട്ടെ മാതാജി. കൃഷ്ണാവബോധത്തോടെ കൃഷ്ണാവബോധത്തോടെ എന്റെ ഭഗവത് പുസ്തകത്തിൽ സേവനത്തിൽ ഏർപ്പെടുന്ന ശുദ്ധഭക്തൻ സച്ചിദാനന്ദ അവസ്ഥയിൽ, അതല്ലേ അതെ അതെ, വായിച്ചോളൂ. ശ്രദ്ധയില്ല. ശാശ്വതമായി വാഴുമെന്നിരിക്കെ ഭക്തന് സിദ്ധിക്കുന്ന ഒരാള്, നേട്ടവും. ബാക്കിയുള്ളവരൊക്കെ മ്യൂട്ട് ചെയ്യും, ഒരാൾ വായിക്കാം. അതാണ് നിങ്ങളോട് വായിക്കാൻ പറയാത്തെ. ഹരേ കൃഷ്ണ. കൃഷ്ണാബോധത്തിന്റെ പ്രസന്ന മാതാജി വായിച്ചോളൂ. കൃഷ്ണാവബോധത്തോടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന ശുദ്ധഭക്തൻ സച്ചിദാനന്ദ അവസ്ഥയിൽ ശാശ്വതമായി വാഴുമെന്നിരിക്കെ ഭക്തന് സിദ്ധിക്കുന്ന നേട്ടവും ഒരു സാധാരണ ദേവാരാധകന്റെ നേട്ടവും എത്ര വ്യത്യസ്തമാണ്. ഭഗവാന് പരിമിതിയില്ല, വരദാനങ്ങൾക്ക് എണ്ണമില്ല, കാരുണ്യം അതിരറ്റതാണ്. അതുകൊണ്ട് ശുദ്ധഭക്തനിൽ അദ്ദേഹത്തിനുള്ള കനുവും അതിരറ്റതത്രേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അതായത് കൃഷ്ണാവബോധത്തോടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന ശുദ്ധ ഭക്തൻ സച്ചിദാനന്ദ അവസ്ഥയിൽ ശാശ്വതമായി വാഴും. അങ്ങനെ ഭക്തന് സിദ്ധിക്കുന്ന നേട്ടവും ഒരു സാധാരണ ദേവ ആരാധകന്റെ നേട്ടവും എത്ര വ്യത്യസ്തമാണ്. ഭഗവാൻ എല്ലാം അറിഞ്ഞുകൊണ്ട് ചെയ്യും ഭക്തന് വേണ്ടിയിട്ട്. അപ്പൊ ദേവന്മാരുടെ നേട്ടം എന്ന് പറയണത് ശാശ്വതമല്ല. അത് കുറച്ചു നാൾ കഴിയുമ്പോൾ ആ പുണ്യം തീരുമ്പോ ആ നേട്ടവും പോകും. ഭഗവാന് പരിമിതിയില്ല. ദേവന്മാർക്കാണെങ്കിൽ പരിമിതിയുണ്ട്. അതായത് ഭഗവാനിൽ നിന്ന് ആ ഗുണം കിട്ടിയാൽ മാത്രമേ ദേവന്മാർക്ക് ആ ഭക്തന് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ കാരുണ്യം, ഭഗവാന്റെ കാരുണ്യം അതിരറ്റതാണ്. അതുകൊണ്ട് ശുദ്ധ ഭക്തനിൽ അദ്ദേഹത്തിനുള്ള കനിവും അതിരറ്റതെത്തെ. നമ്മൾ ശുദ്ധ ഭക്തനാണെന്നിരിക്കായി കഴിഞ്ഞാൽ പിന്നെ ഭഗവാനിൽ നിന്ന് നമുക്ക് കാരുണ്യം കിട്ടിക്കൊണ്ടേയിരിക്കും. നാഹം പ്രകാശ സർവസ്യ യോഗമായ സമാവൃത മൂഢോ വയം നഭിജാനാതി ലോകോ മാമം അജം അവ്യയം. ബുദ്ധിയില്ലാത്തവർക്കും മൂഢന്മാർക്കും ഞാൻ ഒരിക്കലും പ്രത്യക്ഷനാവില്ല. യോഗമായ എന്ന എൻ്റെ അന്തരംഗ ശക്തി അവരിൽ നിന്ന് എന്നെ മറച്ചു വയ്ക്കുന്നു. തന്മൂലം അജനും അവ്യയനുമാണ് ഞാനെന്ന് അവർ അറിയുന്നതുമില്ല. ഭഗവാനെ അത്ര പെട്ടെന്നൊന്നും ആർക്കും കാണാൻ സാധിക്കില്ല. ഭഗവാനെ നമ്മിൽ നിന്ന് അകറ്റി നിർത്തുന്നത് ഒരു കർട്ടൻ പോലെ യോഗമായ, അത് ഭഗവാന്റെ അന്തരംഗ ശക്തിയാണ്. ബഹിരംഗ ശക്തിയാണ് വേറെയുള്ള മായ. ഇത് യോഗമായ എന്ന അന്തരംഗ ശക്തി ഭഗവാനെ ബുദ്ധിയിലെ മൂഢന്മാരിൽ നിന്ന് അകറ്റി മറച്ചു വയ്ക്കുന്നു. അജനും അവ്യയനുമാണ് ഞാനെന്ന് ഈ മൂഢന്മാർ അറിയുന്നില്ല. വേദാഹം സമതീതാനി വർത്തമാനാനി ച അർജുന ഭവിഷ്യാണി ച ഭൂതാനി മാം തോ വേദന കശ്ചന. ഹേ അർജുന, പരമപുരുഷനായ എനിക്ക് പണ്ടുണ്ടായതും ഇന്ന് സംഭവിക്കുന്നതും മേലിൽ വരാൻ പോകുന്നതുമായ എല്ലാം അറിയാം. എല്ലാ ജീവാത്മാക്കളും എനിക്ക് സുപരിചിതരാണ്. പക്ഷെ എന്നെ ആർക്കും അറിയാൻ വയ്യ. എല്ലാവരെയും എല്ലാ ജന്മങ്ങളും ഭഗവാനെ അറിയാം. പക്ഷെ ഭഗവാനെ ആർക്കും അറിയാൻ സാധിക്കില്ല. യേഷാം ത്വന്തഗതം പാപം ജനാനാം പുണ്യകർമ്മണാം തേ ദ്വന്ദ്മോഹ നിർമുക്ത ഭജന്തേ മാം ദൃഢവ്രത. പൂർവജന്മങ്ങളിലും എത്ര ജന്മങ്ങളുണ്ടായാലും ആ ജന്മങ്ങളിലും ഈ ജന്മത്തിലും പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുള്ളവർ അവരുടെ പാപഫലങ്ങൾ നിർമാർജനം ചെയ്ത് ദ്വന്ദ്മോഹങ്ങളിൽ നിന്ന് വിമുക്തരാവുന്നു. അങ്ങനെ അവർ ദൃഢനിശ്ചയത്തോടെ ഭഗവാന്റെ സേവനത്തിൽ മുഴുകും. പുണ്യകർമ്മങ്ങൾ ചെയ്ത് ഓരോ ജന്മം, മനുഷ്യജന്മം കിട്ടണത് തന്നെ ഒരു പുണ്യമാണ്. അങ്ങനെ മനുഷ്യജന്മം കിട്ടിക്കഴിഞ്ഞാൽ ഈ പാപഫലങ്ങളൊക്കെ തീർന്ന്
ദ്വന്ദ്ങ്ങളിൽ നിന്ന്, സുഖം ദുഃഖം അങ്ങനെയുള്ള ദ്വന്ദ്മോഹങ്ങളിൽ നിന്ന് വിമുക്തരാകുന്നു. ദൃഢനിശ്ചയത്തോടെ എൻ്റെ സേവനത്തെ മുഴുകും. സാധിഭൂതാദി ദൈവം മാം സാധി യജ്ഞം ചയേ വിദുഹു പ്രയാണകാലേ ബിജാമാം തേ വിദുർയുക്ത ചേതസഹ. ഭഗവാനെ അറിയുകയും എപ്പോഴും ഭഗവാനെ കുറിച്ച് ബോധം പുലർത്തുകയും ചെയ്യുന്നവർ ഭൗതിക പ്രപഞ്ചങ്ങളുടെയും ദേവന്മാരുടെയും സർവയജ്ഞങ്ങളുടെയും നിയന്താവായ ഭഗവാനാണ് ഞാൻ എന്നറിയുന്നവർ മരണസമയത്ത് പോലും എന്നെ സ്മരിക്കും. നമ്മള് വയസ്സാകുമ്പോൾ അല്ലെ മരിക്കാറാവുമ്പോൾ ഭഗവാന്റെ സേവയൊക്കെ നമ്മൾ മക്കളോട് പറയും നാമം ജപിക്കണം എന്ന് പറയും. അമ്മ നാമം ജപിക്കണല്ലേ, അത് മതി എന്ന് പറയും അല്ലെ. അതേപോലെ ഞങ്ങളൊക്കെ ആ പ്രായമാവുമ്പോൾ ജപിച്ചോളാം എന്ന് പറയും. അതല്ല, ആദ്യമേ നമ്മൾ ജപിച്ചാലാണ് മരണസമയത്ത് ഭഗവാനെ സ്മരിക്കാനായിട്ട് നമുക്ക് സാധിക്കുള്ളൂ. അല്ലാണ്ട് മരിക്കാൻ കിടക്കുമ്പോഴല്ല ഒരാള് ഭഗവാനിലെ പ്രാപിക്കേണ്ടത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇത്രയാണ് ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. ഇന്നലത്തെ നോക്കിയിട്ടില്ല എന്ന് തോന്നുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം നമുക്ക്. ഇന്നത്തെ നോക്കി കഴിഞ്ഞതിന് ശേഷം ഇന്നലത്തെ നോക്കാം. ഇന്നലത്തെ പറഞ്ഞില്ലേ? ഇല്ല, ഇന്നലെ പറഞ്ഞില്ല. ഇന്നലെ ഇന്നും കുറെ കഥയൊക്കെ വന്നപ്പോ ഞാൻ വിചാരിച്ചു ഇന്നും പറ്റുമോ എന്നുള്ളത് ഒരു സംശയം ഉണ്ടായിരുന്നു. എന്തായാലും കഴിഞ്ഞു. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻസ് എടുത്തോളും അതാജി. ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുകയും ചെയ്യാം. 5 മിനിറ്റ് ഉള്ളൂ നമുക്ക്. ഹരേ കൃഷ്ണ. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, തത് ശൃണു എന്ന വാക്കിന്റെ ഒരാള് പറയണേ. എല്ലാരും കൂടി പറഞ്ഞാല് നമുക്കൊന്നും കേൾക്കില്ല. ഓരോരുത്തര് പറയാ. ആദ്യം പറഞ്ഞോര് പിന്നെ പറയരുത്. ഹരേ കൃഷ്ണ. തുടങ്ങിക്കോളൂ. ശൃണു എന്ന വാക്കിന്റെ അർത്ഥം പറഞ്ഞോളൂ. ഉത്തരം എന്താണ്? അതിനെ ശ്രവിച്ചാലും. എന്നിൽ നിന്നും കേൾക്കൂ. തശ്രുണു എന്നിൽ നിന്നും കേൾക്കൂ. എന്നിൽ നിന്ന് കേട്ടാലും. ഞാൻ പറയാം, നീ കേൾക്കണം. എന്നിൽ നിന്ന് കേൾക്കൂ എന്നാണ് തശ്രുണു. ഹരേ കൃഷ്ണ. രണ്ടാമത്തെ ചോദ്യം, 3 വിഷ്ണു രൂപങ്ങൾ ഏതെല്ലാം? ഏതൊക്കെയാണ് 3 വിഷ്ണു രൂപങ്ങള്? കാരണോദകശായി വിഷ്ണു, ഗർഭോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു. അറിയാത്തവരതൊന്ന് എഴുതി വെച്ചോട്ടാ. കാരണോദകശായ വിഷ്ണു, കാരണ ഉദകശായി വിഷ്ണു, ഗർഭോദകശായി വിഷ്ണു, ക്ഷീരോദകശായ വിഷ്ണു. അതായത് കാരണജലത്തിൽ ശയിക്കുന്നതാണ് കാരണ ഉദകശായി വിഷ്ണു. അതായത് 3 പുരുഷാവതാരങ്ങളാണ് ഈ പറയുന്നത്. ഭഗവാന്റെ 3 വിഷ്ണു രൂപങ്ങള്. ഒന്ന് കാരണ ഉദകശായി വിഷ്ണു, കാരണോദകശായി വിഷ്ണു, ഗർഭോദകശായി വിഷ്ണു, ക്ഷീര ഉദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു. പിന്നെ അത് വിശദമായിട്ട് നമ്മൾ ലെവൽ 2 ക്ലാസ്സിലൊക്കെ വരുമ്പോ വിശദമായിട്ട് പറഞ്ഞുതരാം. ഇത്രയും മനസ്സിലാക്കുക. 3 ഭിന്നമായ ഭൗതിക പ്രകൃതിയിൽ എന്തെല്ലാം അടങ്ങുന്നു? ഭൗതിക പ്രകൃതിയിൽ ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം. ഹരേ കൃഷ്ണ. അതാണ് ഭിന്നമായ ഭൗതിക പ്രകൃതി. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം. ഇങ്ങനെ 8 എണ്ണം അടങ്ങുന്നതാണ് ഭിന്നമായ ഭൗതിക പ്രകൃതി. ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തി ഏതാണ്? തരം ഭൗതിക പ്രകൃതിയുടെ ചൂഷണം ചെയ്യുക. ഉത്കൃഷ്ട ശക്തി ഏതാണ്? താഴ്ന്ന തരം ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന ജീവഗണം, അല്ലെ ജീവാത്മാവ് എന്ന് എഴുതിയാലും മതി. ജീവഗണങ്ങളാണ് ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തി. ഹരേ കൃഷ്ണ. ഇനി ശ്ലോകം 7:7 പറഞ്ഞിരിക്കുന്ന ഉപമ എന്താണ്? നൂലിന്മേൽ എന്ന പോലെ സർവവും എന്നിൽ ഇണക്കി ചേർക്കപ്പെട്ടിരിക്കുന്നു. ഹരേ കൃഷ്ണ. മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ സർവവും എന്നിൽ എന്നുള്ളിടത്ത് ഭഗവാനിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു. അതാണ് 7:7 പറഞ്ഞിരിക്കുന്നു ഉപമ. ഇനി ഭഗവാനെ ശരണം പ്രാപിക്കാത്തവർ ആരൊക്കെയാണ്? ദുഷ്കൃതരായ മൂഢന്മാരും മനുഷ്യാധമന്മാരും മായാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവരും നിരീശ്വരന്മാരും
ആയ അസുരന്മാരും ഭഗവാനെ ശരണം പ്രാപിക്കുന്നു. അതായത് 7:15 വിവർത്തനം. ദുഷ്കൃതരായ മൂഢന്മാർ, മനുഷ്യാധമന്മാർ, മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവര്, നിരീശ്വരര്, അങ്ങനെ ഉള്ളവരാരും ഭഗവാനെ ശരണം പ്രാപിക്കില്ല. ഭഗവാനെ ഭജിക്കുന്ന 4 കൂട്ടരാരൊക്കെയാണ്? ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. 1 ദുഃഖിതൻ, 2 ധനകാംക്ഷി, 3 ജിജ്ഞാസു, 4 പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. അതെടുക്കണ സമയത്ത് തന്നെ ചോദ്യങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അടുത്തത് 8ാമത്തെ ചോദ്യം പറയാത്തവര് പറയാൻ നോക്കാട്ടോ. ഹരേ കൃഷ്ണ. ദുഃഖിതനുദാഹരണം. ദുഃഖിതനുദാഹരണം ഗജേന്ദ്രൻ. ഹരേ കൃഷ്ണ. അതേപോലെ പാഞ്ചാലി, അതൊക്കെ ദുഃഖിതർക്ക്. അതേപോലെ വാത്തിക, ഇതെല്ലാം ദുഃഖിതർക്ക് ഉദാഹരണമാണ്. ശ്ലോകം 2:3 എന്തിനെ കുറിച്ചാണ് പറയുന്നത്? 2:3 പറയുന്നത് അല്ലയോ അർജുന, ആണത്തമില്ലായ്മയ്ക്ക്, അതാണ് മാതാജി, ആണത്തമില്ലായ്മയ്ക്ക്. 2:23 കേട്ടോ ശ്ലോകം. 2:23. ഹരേ കൃഷ്ണ. 2:3 കിടന്ന്. 3 നടന്നത്, അതുകൊണ്ടത് എഴുതാഞ്ഞ്. 23 ശ്ലോകം 23 എന്തിനെ പറ്റി പറയുന്നു? മൂഢന്മാരാണ് ദേവന്മാരെ 7:23 കേട്ടോ. ശ്ലോകം 23 എന്തിനെ കുറിച്ച് പറയുന്നു? മൂഢന്മാരാണ് ദേവന്മാരെ ആരാധിക്കുന്നത്. അവർക്ക് കിട്ടുന്ന ഫലം തുച്ഛവും ക്ഷണികവുമാണ്. ദേവന്മാരെ പൂജിക്കുന്നവർ ദേവന്മാരുടെ ലോകങ്ങളിലെത്തും. ഭഗവാനെ പൂജിക്കുന്നവര് ഭഗവാന്റെ ധാമത്തിലെത്തും. ഇതാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. 30 ഭഗവാൻ എന്ത് പറയുന്നു? തന്നെ ഭഗവാനെ അറിയുകയും ഭഗവാനെ കുറിച്ചുള്ള ബോധം പുലർത്തുകയും ചെയ്യുന്നവർ ഭൗതിക പ്രപഞ്ചങ്ങളുടെയും ദേവന്മാരുടെയും സർവ യജ്ഞങ്ങളുടെയും നിയന്താവായ ഭഗവാനാണ് ഞാനെന്നറിയുന്നവർ മരണസമയത്ത് പോലും ഭഗവാനെ സ്മരിക്കും. ഹരേ കൃഷ്ണ. അപ്പൊ 6ാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ നാളേക്ക് എഴുതിക്കൊണ്ട് വരണം. ഏറ്റവും ആദ്യം ഞാനത് ചോദിക്കും. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. വാച്ഛകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.